ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 865 ദിവസമായി ഇന്ന് 2023 സെപ്റ്റംബർ മാസം 27 ബുധനാഴ്ച, 1199 ആണ്ട് കന്നിമാസം 10. ഇന്ന് കന്നിമാസത്തിലെ ചതയം. ഏവർക്കും ചതയ ദിനാശംസകളോടെ ഗുരുവചനങ്ങളിലേക്ക്. നല്ല നാളും ദിവസവും നോക്കി കുട്ടിക്ക് പേരിടണം. പേര് അക്ഷരം കുറവുള്ളതും വിളിക്കുന്നതിന് എളുപ്പമുള്ളതും അർത്ഥമുള്ളതും കേൾവി സുഖമുള്ളതുമായിരിക്കണം. നല്ല നാളും ദിവസവും നോക്കി കുട്ടിക്ക് പേരിടണം. പേര് അക്ഷരം കുറവുള്ളതും വിളിക്കുന്നതിന് എളുപ്പമുള്ളതും അർത്ഥമുള്ളതും കേൾവി സുഖമുള്ളതുമായിരിക്കണം. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീകോട്ടുകോയ്ക്കൽ വേലായുധൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിലെ 23 അധ്യായത്തിൽ സംഘടനാ സന്ദേശം എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സംഘടന കൊണ്ടല്ലാതെ യാതൊരു സമുദായത്തിനും ശക്തിയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതല്ല. ഈ തത്വം അനുസരിച്ചാണ് 25 കൊല്ലം മുമ്പേ നാം യോഗം സ്ഥാപിച്ചത്. ഈഴവർ എന്ന പേര് ഒരു ജാതിയെയോ മതത്തെയോ സൂചിപ്പിക്കുന്നതല്ല. അതിനാൽ ഈ യോഗത്തിൽ ജാതിമത ഭേദം നോക്കാതെ ആളുകളെ ചേർക്കാവുന്നതാണ്. യോഗത്തിൽ ധാരാളം ആളുകൾ ചേരട്ടെ എന്ന് നാം ആശംസിക്കുന്നു. ഈ ആശംസാ പത്രിക TK വിജയത്തിൽ നിന്നും വിജയത്തിലേക്ക് നയിച്ചു. യോഗാവസരത്തിൽ ഇടയ്ക്കുണ്ടായ ഒരു അതിപ്രധാന സംഗതി ഇവിടെ രേഖപ്പെടുത്തുന്നു. തലശ്ശേരിയിൽ സ്ഥാപിക്കുവാൻ തയ്യാറാക്കിയ ഗുരുദേവൻ്റെ ലോഹപ്രതിമ 1102 കുംഭം 9 ഞായറാഴ്ച ജഗന്നാഥ ക്ഷേത്രത്തിന് സമീപം സ്ഥാപിച്ചു എന്ന വാർത്ത ആ യോഗത്തിൽ പ്രസ്താവിച്ചു. 1102 കുംഭം മീനം മാസങ്ങളിൽ ഗുരുദേവൻ ശിവഗിരിയിൽ തന്നെ വിശ്രമിക്കുകയായിരുന്നു. 1102 മേടത്തിൽ പള്ളാതുരുത്തിൽ വെച്ച് ചേർന്ന SNDP വാർഷിക സമ്മേളനത്തിൽ ഗുരുദേവൻ സംബന്ധിച്ചു. ഏതാണ്ട് 10-12 കൊല്ലമായി ഇത്ര ഹാർദമായി യോഗകാര്യങ്ങളിൽ ഇടപെടുകയുണ്ടായിട്ടില്ല. അതുകൊണ്ട് സാരവത്തായ ഒരു അന്തർഗതം ആ സമാഗമത്തിൽ ഊന്നിയിരുന്നു എന്ന് മനസ്സിലാക്കാം. അത് ശരിയും ആയിരുന്നു. ആ യോഗത്തിലേക്ക് ഗുരുദേവൻ ഒരു സന്ദേശം നൽകുക കൂടി ചെയ്തു. ശ്രീ TK മാധവൻ്റെ പരിശ്രമം യോഗത്തിന് ശക്തിയും അഭിവൃദ്ധിയും കൈവരുത്തും എന്ന് ഗുരുദേവന് വിശ്വാസം വന്നതും ഈ പുതിയ സഹകരണത്തിന് അടിസ്ഥാനമായിരുന്നു. ശ്രീകോട്ടുകോയ്ക്കൽ വേലായുധൻ എഴുതിയ ശ്രീനാരായണ ഗുരു ജീവചരിത്രം എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണ് ഇന്ന് അവതരിപ്പിച്ചത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.